സ്കൂൾ മാഷിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇലക്ട്രിസിറ്റി എന്ന ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ 4 ക്ലാസ്സുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് പോയി കാണാം. നമ്മൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള 2-ാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറൻറ്റ്. ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഇലക്ട്രിസിറ്റിയും ഹീറ്റിംഗ് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറൻറ്റും ഒക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറൻറ്റാണ്. അതിനു മുമ്പ് മാഗ്നറ്റ്സിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണ്ടേ? എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വസ്തുവാണ് മാഗ്നറ്റ്സ്. പല ഷേപ്പിലുള്ള മാഗ്നറ്റ്സുകൾ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതായത് ഇത്തരത്തരത്തിലുള്ള ബാർ മാഗ്നറ്റ്സ് ഉണ്ടാവും, അതുപോലെ യു ഷേപ്പിലുള്ള മാഗ്നറ്റ്സ് അവൈലബിൾ ആണ്, അതുപോലെ റിംഗ് ഷേപ്പിലുള്ള മാഗ്നറ്റ്സ് അവൈലബിൾ ആണ്. പല ഷേപ്പിലുള്ള മാഗ്നറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാനൊരു ബാർ മാഗ്നറ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു ബാർ മാഗ്നറ്റ് ആണ്, ഓക്കെ? ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള മാഗ്നറ്റ്. നമ്മളൊരു ബാർ മാഗ്നറ്റ് എടുത്തിട്ട് നമ്മൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒരു സ്ട്രിംഗിൽ നോട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മാഗ്നറ്റിനെ ഒന്ന് ഹാങ് ചെയ്തു. അപ്പോൾ നമ്മൾ അങ്ങനെ കെട്ടിത്തൂക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഹാങ് ചെയ്യുന്ന സമയത്ത് മാഗ്നറ്റ്സ് മറ്റൊരു എക്സ്റ്റേണൽ ഫോഴ്സോ ഡിസ്റ്റർബൻസോ ഒന്നുമില്ല, അതൊരു സ്റ്റേബിൾ പൊസിഷനിലെത്തി അറ്റ് റെസ്റ്റിലെത്തുമ്പോൾ അതിൻ്റെ ഒരു എൻഡ് നോർത്തിലേക്കും ഒരെൻഡ് സൗത്തിലേക്ക് വരും. ഇപ്പോൾ നമ്മളൊരു ബാർ മാഗ്നറ്റ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും എൻ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതാണ്, എസ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ നോർത്ത് പോളും എസ് എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ സൗത്ത് പോളുമാണ്. നമുക്ക് നോർത്തും സൗത്തും ഈസ്റ്റും വെസ്റ്റും ഒക്കെ ഡയറക്ഷൻ അറിയാം അല്ലേ? അപ്പോൾ ഒരു ഫ്രീലി സസ്പെൻഡഡ് ആയിട്ടുള്ള മാഗ്നറ്റ്സിൻ്റെ പൊസിഷൻ അറ്റ് റെസ്റ്റിലും അതിൻ്റെ നോർത്ത് പോള് ആയിരിക്കും നമ്മുടെ നോർത്ത് ഡയറക്ഷനിലേക്ക് ഇരിക്കുക, സൗത്ത് പോള് സൗത്ത് ഡയറക്ഷനിലേക്ക് ആയിരിക്കും. അതായത് ഒരു ഫ്രീലി സസ്പെൻഡഡ് ആയിട്ടുള്ള മാഗ്നറ്റ്സിൻ്റെ നോർത്ത് പോളാണ് നമ്മളുടെ നോർത്ത് ഡയറക്ഷനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ സൗത്ത് പോളാണ് അതിൻ്റെ സൗത്ത് ഡയറക്ഷൻ, അതായത് നോർത്തിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ദിശ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഡയറക്ഷൻ കണ്ടുപിടിക്കാനൊക്കെ മാഗ്നറ്റ്സ് ആണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദിശ കണ്ടുപിടിക്കാൻ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന അല്ലെങ്കിൽ നമുക്ക് ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന ഒരു ഒരു ചെറിയൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, നമ്മുടെ മാഗ്നറ്റിക് കോമ്പസ്. കണ്ടിട്ടുണ്ടാവും. ഈ മാഗ്നറ്റിക് കോമ്പസിനകത്തും ഉള്ളത് എന്താണ്? ഒരു മാഗ്നറ്റാണ്, അതിനകത്തിരിക്കുന്നത് ഒരു ബാർ മാഗ്നറ്റാണ്. ആ മാഗ്നറ്റിനെ നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ നോർത്ത് ഡയറക്ഷനിൽ ഇൻഡിക്കേറ്റ് ചെയ്യും, സൗത്ത് ഡയറക്ഷനിലും ഇൻഡിക്കേറ്റ് ചെയ്യും. അതായത് ഇതിനൊരു പോയിന്റഡ് ആരോ ഉണ്ടാവും, ഈ ആരോയുടെ പോയിന്റ് നോർത്തിലേക്ക് ഡയറക്റ്റ് ചെയ്യും, അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ സൗത്തിലേക്ക് ഡയറക്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കോമ്പസ്. അതായത് നമുക്ക് ദിശ കണ്ടുപിടിക്കാൻ എവിടെയാണ് നോർത്ത് എവിടെയാണ് സൗത്ത് എന്ന് കണ്ടുപിടിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മാഗ്നറ്റിക് കോമ്പസ് ആണിത്. മാഗ്നറ്റിക് കോമ്പസും ഇറ്റ്സെൽഫ് അതൊരു മാഗ്നറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ഫ്രീലി സസ്പെൻഡ് ആയിട്ടുള്ള മാഗ്നറ്റ് എങ്ങനെയാണ് നമുക്ക് ഡയറക്ഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അതുപോലെയാണ് നമ്മുടെ മാഗ്നറ്റിക് കോമ്പസും നമുക്ക് ഡയറക്ഷൻ ഇൻഡിക്കേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ആ ഒരു മാഗ്നറ്റിൻ്റെ ഒരു പോൾ നോർത്തിലേക്ക് ഡയറക്റ്റ് ചെയ്തിരിക്കും, ഒരു പോൾ സൗത്തിലേക്ക് ആയിരിക്കും. അതായത് നോർത്തും സൗത്തും പോൾസ് ഉണ്ടാവും. ഇതാണ് ഒരു മാഗ്നറ്റിന്റെ പ്രത്യേകത. അതിന് നോർത്ത് പോൾ ഉണ്ടാവും, സൗത്ത് പോൾ ഉണ്ടാവും. നമ്മൾ ആ ഒരു ബാർ മാഗ്നറ്റിനെ ഒരു പേപ്പറിൽ വെച്ചു. ഞാൻ ഒരു നമ്മളൊരു എ4 സൈസ് ഷീറ്റിൽ ഒരു പേപ്പറിൽ ഞാൻ വെച്ചു. എന്നിട്ട് ഞാൻ പതുക്കെ ആൻഡ് ഫാരിങ്സ് നമ്മുടെ ഇരുമ്പ് പൊടി തരികളുണ്ടല്ലോ അത് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാണ്, വെതിരി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം ആ അയൺ ഫയലിങ്സ് ഒക്കെ ഒരു പ്രത്യേക പാറ്റേണിലേക്ക് ഇങ്ങനെ അലൈൻ ചെയ്യുന്നത് നമുക്ക് കാണാം. നമ്മൾ വെറുതെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്ന അയൺ ഫയലിങ്സ് ഒക്കെ ഒരു പ്രത്യേക പാറ്റേണിലായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വരുന്നത് കാണാം. നമുക്ക് നോക്കിയാൽ ഇങ്ങനെ ചില ലൈൻസ് പാസ് ചെയ്യുന്നത് പോലെ തോന്നും. കുറേ ലൈൻസിലായിട്ട് ഇങ്ങനെ അവരിങ്ങനെ അസംബിൾ ചെയ്ത് അലൈൻ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് ഈ ഒരു മാഗ്നറ്റിന് ചുറ്റും ആ ഒരു മാഗ്നറ്റിൻ്റെ ഇൻഫ്ലുവൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറച്ച് ഫീൽഡുണ്ട് അല്ലെങ്കിൽ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു മാഗ്നറ്റ് നമ്മൾ പ്ലേസ് ചെയ്താൽ അതിന് ചുറ്റും ഒരു റീജിയണിൽ ആ മാഗ്നറ്റിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എക്സ്പീരിയൻസ് ചെയ്യും അല്ലെങ്കിൽ ആ മാഗ്നറ്റിൻ്റെ ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ ആ ഫോഴ്സിനെയാണ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസിനെയാണ് നമ്മൾ ഈ മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുക. അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സാണ് മാഗ്നറ്റിക് ഫോഴ്സ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടല്ലോ
ഈ അയൺ പാനിങ്സ് എല്ലാം ഒരു പ്രത്യേക പാറ്റേണില്, അതായത് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ അലൈൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനെയാണ് അല്ലെങ്കിൽ ഈ ലൈൻസിനെയാണ് നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ന് പറയുക. എന്താണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്? അപ്പോൾ ഒരു മാഗ്നറ്റിൻ്റെ ചുറ്റും അതിൻ്റെ ഫോഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറച്ച് റീജിയൻ ഉണ്ടാവും. അതിന് ചുറ്റും ആ റീജിയനിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സാണ് മാഗ്നറ്റിക് ഫോഴ്സ്. അതിന് ചുറ്റുമുള്ള ആ സ്പേസിനെ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയും. ഇവിടെ നമ്മൾ ഈ കാണുന്ന ലൈൻസ്, ഇതിന് നമ്മൾ പറയുന്ന പേരാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് കാരണമാണ് ഒരു മാഗ്നറ്റിൻ്റെ ചുറ്റും എന്തുണ്ടാകുന്നത്, ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു മാഗ്നറ്റ് വെച്ചു, ഇവിടെ നോർത്ത് പോൾ ഉണ്ട്, ഇവിടെ സൗത്ത് പോൾ ഉണ്ട്. ഇതതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആണ്. ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന് ഡയറക്ഷൻ ഉണ്ട്. എങ്ങനെയാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കുക? അതല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കുക? കോമ്പസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പം എനിക്ക് ഈ നോർത്ത് പോളിനും സൗത്ത് പോളിനും ഇടയിലുള്ള പോയിൻസിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു കോമ്പസ് വെച്ചു. അപ്പോൾ ഇതാ അത് ഇങ്ങോട്ട് പോയിൻ്റ് ചെയ്തു, ഞാൻ അടുത്ത കോമ്പസ് വെച്ചു, അടുത്ത കോമ്പസ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കുറേ കോമ്പസുകൾ വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഡയറക്ഷൻ ഇതാ നോർത്ത് നിന്ന് എമേർജ് ചെയ്ത് വരികയാണ്. നോർത്ത് പോളിൽ നിന്ന് എമേർജ് ചെയ്തിട്ട് അത് എങ്ങോട്ടാണ്, ടുവേർഡ്സ് സൗത്ത് പോളിലേക്കാണ് പോകുന്നത്. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാ, നോർത്ത് പോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, സൗത്ത് പോളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഒരു മാഗ്നറ്റിൻ്റെ ആ മാഗ്നറ്റിന് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാ, നോർത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൗത്തിലേക്ക് എൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ സൗത്തിലേക്ക് പോയിന്റ് ചെയ്യുന്നു. ഇതാണ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ്റെ ഡയറക്ഷൻ എക്സ്റ്റേണൽ ടു ദി മാഗ്നറ്റ്സ്. അല്ലെങ്കിൽ ഇൻറ്റേണൽ ആണെങ്കിൽ, മാഗ്നറ്റ്സിൻ്റെ ഇൻറ്റേണൽ ആണെങ്കിൽ എങ്ങനെയായിരിക്കും ഡയറക്ഷൻ വരിക, അത് സൗത്ത് ടു നോർത്ത് ആയിരിക്കും. അപ്പോൾ എക്സ്റ്റേണൽ ആയിട്ട് അത് നോർത്ത് ടു സൗത്തും ഇൻറ്റേണൽ ആയിട്ട് സൗത്ത് ടു നോർത്തും ആയിരിക്കും. അപ്പോൾ നമ്മൾ പഠിച്ചത് മാഗ്നറ്റ്സ്, മാഗ്നറ്റ്സിന് നോർത്ത് പോൾ ഉണ്ടാവും, സൗത്ത് പോൾ ഉണ്ടാവും. അപ്പോൾ മാഗ്നറ്റിന് ചുറ്റും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സാണ് മാഗ്നറ്റിക് ഫോഴ്സ്. അതിന് ചുറ്റും ആ ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫീൽഡ് അല്ലെങ്കിൽ ആ റീജിയനെയാണ് നമ്മൾ ആ മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുക. അപ്പോൾ ഈ ഫോഴ്സിന് കാരണമാകുന്നത് അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന് ഡയറക്ഷൻ ഉണ്ട്, നോർത്ത് പോൾ ടു സൗത്ത് പോൾ. ഇനി ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ എണ്ണമാണ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ് അവിടുത്തെ മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ സ്ട്രെങ്ത് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു വീക്ക് മാഗ്നറ്റ് ആണ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് മാഗ്നറ്റ് ആണെന്ന് എങ്ങനെ പറയാം. ഒരു സ്ട്രോങ് മാഗ്നറ്റ് ആണെങ്കിൽ അതിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും, അതായത് ഫീൽഡ് ലൈൻസ് ക്രൗഡഡ് ആണ്. പിന്നെ ഒരു കാര്യം, ഞാനിവിടെ ഒരു 2D പ്ലെയിനിലാണ് വരച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഈ 2D മാത്രമാണ് ഉള്ളതെന്ന്. ഇപ്പോൾ ഇതൊരു മാഗ്നറ്റ് ആണ്, ഇവിടെ നോർത്ത് പോൾ ഉണ്ട്, ഇത് സൗത്ത് പോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും. 3D അല്ലാതെ ഇതുപോലെ ഒരു 2D മാത്രമല്ല, 2D മാത്രമല്ല ഫീൽഡ് ലൈൻസ് ഉണ്ടാകുന്നത്. ഇതിന് ചുറ്റും 360 എറൗണ്ട് ദ മാഗ്നറ്റ് എന്തുണ്ടാവും, അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും. ഇപ്പോൾ ഇതൊരു മാഗ്നറ്റ് ആണ്, ഇതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉള്ള കുറേ ഭാഗം ഉണ്ടാകും, അതിൽ അത്രയും സ്പേസിലായിരിക്കും ഈ മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിക് ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മാഗ്നറ്റ് മൂലം ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു റീജിയൻ അതിന് ചുറ്റുമുണ്ടാവും. അപ്പോൾ ഇതെൻ്റെ ഒരു മാഗ്നറ്റ് ആണ്. അപ്പോൾ ഈ മാഗ്നറ്റിന് ചുറ്റും അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ട്. അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് ഞാൻ വേറൊരു മാഗ്നറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ രണ്ടാമത്തെ മാഗ്നറ്റ് ആണ്. ഈ മാഗ്നറ്റിൻ്റെ നോർത്ത് പോൾ ഇതാണ്, സൗത്ത് പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ നോർത്ത് പോളിലേക്ക് അടുത്തേക്ക് ഞാൻ വേറൊരു മാഗ്നറ്റിൻ്റെ നോർത്ത് പോളുമായിട്ട് അപ്രോച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ശരിക്കും മാഗ്നറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ ഫീൽ ചെയ്യും, അതായത് ഇത് രണ്ടും അടുക്കാതിരിക്കാൻ ശ്രമിക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ റിപ്പല് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മാഗ്നറ്റിൻ്റെ നോർത്ത് പോളിനടുത്തേക്ക് ഞാൻ വേറൊരു മാഗ്നറ്റിൻ്റെ നോർത്ത് പോൾ കൊണ്ടുവരികയാണെങ്കിൽ അവിടെ അത് തമ്മിൽ റിപ്പല് ചെയ്യും, അവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ ആയിരിക്കും. ഇനി ഞാൻ തിരിച്ച് എൻ്റെ രണ്ടാമത്തെ മാഗ്നറ്റിൻ്റെ സൗത്ത് പോളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ മാഗ്നറ്റ് സന്തോഷമാവും, അതായത് അവിടെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്, രണ്ട് പേർക്കും തമ്മിൽ ഇടയിലുണ്ടാകുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്. നമ്മൾ കൊണ്ടുവരുന്നതിനേക്കാൾ വേഗത്തിൽ അത് രണ്ടും കൂടി അവിടെ അട്രാക്ട് ചെയ്യും.
മനസ്സിലാവും സെയിം പോൾസ് എപ്പോഴും റിപ്പൽ ചെയ്യും ഓപ്പോസിറ്റ് പോൾസ് എപ്പോഴും അട്രാക്ട് ചെയ്യും അതായത് രണ്ട് നോർത്ത് പോൾസ് ആണെന്നുണ്ടെങ്കിൽ നോർത്ത് ടു നോർത്ത് പോൾസ് തമ്മിലാണ് അടുത്ത് വരുന്നെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് ടു സൗത്ത് പോൾ ആണ് അടുത്ത് വരുന്നെങ്കിൽ ഇവ രണ്ടും എപ്പോഴും റിപ്പൽ ചെയ്യും അവരുടെ ഇടയിലുള്ള ഫോഴ്സ് ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ ആയിരിക്കും പക്ഷെ ഏതെങ്കിലും ഓപ്പോസിറ്റ് പോൾസുകളാണ് അടുത്ത് വരുന്നുണ്ടെങ്കിൽ നോർത്ത് പോളും സൗത്ത് പോളും ആണ് അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിരിക്കും ഇനി നമ്മൾ നോക്കാൻ പോകുന്നതാണ് മാഗ്നറ്റിക് എഫക്ട് ഓഫ് ഇലക്ട്രിക് കറന്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ മാഗ്നറ്റും മാഗ്നറ്റിക് ഫീൽഡും ഒക്കെ എങ്ങനെയാണ് ഇലക്ട്രിക് കറന്റുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം ഇതൊരു ബാർ മാഗ്നറ്റ് ഇതിന് നോർത്ത് പോളുണ്ട് സൗത്ത് പോളുണ്ട് അപ്പൊ അതിന് ചുറ്റും എന്തുണ്ടാവും അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും ഞാൻ ഇതിന്റെ ഈ ഒരു ബാർ മാഗ്നറ്റിന്റെ അടുത്തേക്ക് ഒരു കോമ്പസ് കൊണ്ടുവരുന്നു അപ്പൊ എന്തുണ്ടാവും ആ കോമ്പസിന്റെ നീഡില് ഡിഫ്ലക്ട് ചെയ്യും ചെയ്യില്ലേ ഉറപ്പായിട്ടും ഡിഫ്ലക്ട് ചെയ്യും ഇനി ഇതൊരു കണ്ടക്ടർ മെറ്റാലിക് വയറാണ് ആ വയറിന് ഞാനൊരു ബാറ്ററിയിൽ കണക്ട് ചെയ്തു അപ്പോൾ ഇതുവഴി എന്തുണ്ടാവും ഇവിടെ ഒരു വോൾട്ടേജ് കൊടുത്തു ഒരു ബാറ്ററി കണക്ട് ചെയ്തു അപ്പോൾ ഇതുവഴി കറണ്ട് ഐ ഫ്ലോ ചെയ്യുന്നുണ്ട് ഇതാണ് എൻ്റെ മെറ്റാലിക് കണ്ടക്ടറാണ് ഓക്കെ ഇനി ഇതിൻ്റെ അടുത്തേക്ക് ഞാൻ എന്ത് ചെയ്യാണ് ഒരു കോമ്പസ് കൊണ്ടുവരികയാണ് ഒരു മാഗ്നറ്റിക് കോമ്പസ് കൊണ്ടുവരികയാണ് അപ്പോഴും എന്ത് സംഭവിക്കും അപ്പോഴും ആ ഒരു കോമ്പസിൻ്റെ നീഡില് ഡിഫ്ലക്ട് ചെയ്യും ഒരു കോമ്പസിന്റെ നീഡിൽ ഡിഫ്ലക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതൊരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ ഡിറ്റക്ട് ചെയ്തു എന്നാണ് അർത്ഥം അല്ലേ അപ്പോൾ ഈ ഒരു കോമ്പസിനെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മാഗ്നറ്റിക് ഫീൽഡിലേക്ക് എത്തിക്കുമ്പോഴാണ് അവിടെ ഫീൽഡിന് അവിടുത്തെ കോമ്പസിന്റെ നീഡിലിന് ഡിഫ്ലക്ഷൻ ഉണ്ടാവുക അപ്പോൾ ഈ ഒരു കോമ്പസിനെ ഞാൻ മാഗ്നറ്റിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ചത് എന്താണോ അത് തന്നെ എനിക്ക് ഇവിടെയും സംഭവിച്ചു അതായത് ഈ ഒരു കോമ്പസിനെ ഒരു കറന്റ് ഫ്ലോ ചെയ്യുന്ന മെറ്റാലിക് കണ്ടക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെയും ഡിഫ്ലക്ഷൻ ഉണ്ടായി അതൊന്ന് എന്ത് മനസ്സിലാക്കാം ഈ കറന്റ് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം ആ ഫീൽഡ് കാരണമാണ് ഈ കോമ്പസിനവിടെ ഡിഫ്ലക്ഷൻ ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഇതാണ് മാഗ്നറ്റിക് എഫക്ട് ഓഫ് ഇലക്ട്രിക് കറന്റ് ഒരു കറന്റിനെ ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മാഗ്നറ്റിക് ഫീൽഡ് എപ്പോഴും ഫീൽഡ് ലൈൻസിന്റെ ഡയറക്ഷൻ ഉണ്ടാവും ആ ഡയറക്ഷനൊന്നും കൂടി നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഇതിന്റെ കണ്ടക്ടറാണ് എയും ബിയും എന്ന് പറയുന്ന കണ്ടക്ടറിൽ എ ടു ബി ഡയറക്ഷനിലാണ് കറണ്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ബാറ്ററി ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്തത് അപ്പോൾ കറണ്ട് ഇങ്ങനെയാണ് ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത് ഞാൻ കോമ്പസ് കൊണ്ടുവന്നപ്പോൾ അതിന് നീഡിൽ ഇങ്ങോട്ടേക്കാണ് ഡിഫ്ലക്ട് ചെയ്തത് ഞാൻ എന്ത് ചെയ്തു ആ കണ്ടക്ടറിൽ കൂടിയുള്ള കറണ്ടിനെ ഞാനൊന്ന് റിവേഴ്സ് ചെയ്തു അതായത് ബാറ്ററിയുടെ ടെർമിനലിൽ ഞാൻ റിവേഴ്സ് ചെയ്ത് കണക്ട് ചെയ്തു അപ്പോൾ കറണ്ട് എങ്ങനെയാണ് ഫ്ലോ ചെയ്യുക ബി ടു എ ആണ് കറണ്ട് ഫ്ലോ ചെയ്യുക അപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഡിഫ്ലക്ട് ചെയ്തു അപ്പോൾ എന്ത് മനസ്സിലായി അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ആയി എന്ന് മനസ്സിലായി അതായത് ആ ഒരു മാഗ്നറ്റിൻ്റെ ഇപ്പോൾ ഇതൊരു മാഗ്നറ്റായിട്ടാണ് ആക്ട് ചെയ്യുക അല്ലെ ഒരു കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടർ ഇവിടെ മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യുന്നു അതിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു അപ്പോൾ ആ മാഗ്നറ്റിൻ്റെ നോർത്ത് പോൾസും സൗത്ത് പോൾസും ഇൻ്റർചേഞ്ച് ചെയ്തു ഇവിടെ ഇപ്പോൾ നോർത്ത് ഇങ്ങോട്ടായിരുന്നു സൗത്ത് ഇങ്ങോട്ടായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ തിരിച്ച് ഇങ്ങനെ ആയിട്ടുണ്ടാവും അപ്പോൾ കറണ്ടിൻ്റെ ഡയറക്ഷൻ മാറുന്നതനുസരിച്ച് ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷൻ മാറും അതായത് നോർത്ത് പോളും സൗത്ത് പോളും അത് ചേഞ്ച് ചെയ്യും കറണ്ടിൻ്റെ ഡയറക്ഷൻ മാത്രമല്ല ഈ ഒരു കണ്ടക്ടർ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് വേരി ചെയ്യുന്നതനുസരിച്ച് അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡും വേരി ചെയ്യും അപ്പോൾ അതായത് ഇവിടെ ആദ്യം ഐ വൺ എന്ന് പറയുന്ന ഒരു കറണ്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നു അതായത് ഇവിടുത്തെ വോൾട്ടേജ് വി വൺ ആണ് ആ സമയത്ത് ഞാൻ ഇവിടേക്ക് ഒരു കോമ്പസ് കൊണ്ടുവരുമ്പോഴുള്ള ഡിഫ്ലക്ഷൻ നമുക്ക് കാണാൻ പറ്റും ഇനി ഞാൻ അവിടുത്തെ കറണ്ടിനെ ഇൻക്രീസ് ചെയ്യുകയാണ് അതായത് അവിടുത്തെ വോൾട്ടേജ് ഞാൻ കൂട്ടി കൊടുത്തു കറണ്ടിനെ ഞാൻ ഇൻക്രീസ് ചെയ്തു ഇപ്പോൾ ഇതിൽ കൂടി പോകുന്ന കറണ്ട് ഐ ടു ആണ് അതായത് ഐ ടു ഈസ് ഗ്രേറ്റർ ദാൻ ഐ വൺ ആ സമയത്ത് ഞാൻ കോമ്പസിനെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അത് നന്നായി ഡിഫ്ലക്ട് ചെയ്യും അതായത് ആ കോമ്പസിന്റെ ഡിഫ്ലക്ഷൻ അവിടെ ഇൻക്രീസ് ചെയ്യുന്നുണ്ടാവും അപ്പോൾ ഒരു കറണ്ട് ക്യാരി കണ്ടക്ടർ മാഗ്നറ്റായിട്ട് ബിഹേവ് ചെയ്യും അതായത്
ഒരു കണ്ടക്ടർ കൂടി കറന്റ് പാസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും അപ്പോൾ ആ ഫ്ലോ ചെയ്യുന്ന കറന്റ് ആണ് ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിന് കാരണം ആ കറന്റ് കാരണമാണ് അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കറന്റിന്റെ ഡയറക്ഷൻ അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷന് ഡിപ്പെൻഡ് ചെയ്യും കറന്റിന്റെ ഡയറക്ഷൻ റിവേഴ്സ് ചെയ്യുമ്പോൾ ഫീൽഡ് ലൈൻസിന്റെ ഡയറക്ഷനും റിവേഴ്സ് ചെയ്യും ഡയറക്ഷൻ മാത്രമല്ല അവിടുത്തെ കറന്റിന്റെ ക്വാണ്ടിറ്റിയും അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്തിനെ ഡിപ്പെൻഡ് ചെയ്യും കറന്റ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ഫീൽഡ് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുകയും അവിടുത്തെ ഫീൽഡ് സ്ട്രോങ് ആവുകയും ചെയ്യുന്നു കറന്റ് ഡിക്രീസ് ചെയ്യുമ്പോൾ അതൊരു വീക്ക് മാഗ്നറ്റായിട്ട് മാറുകയും ചെയ്യുന്നു.